ഹുസൈൻ ശ്രീ സ്റ്റാൻലി ജോണി നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ സ്റ്റാൻലി ജോണി, നമുക്ക് ഇന്നത്തെ പ്രധാനപ്പെട്ട ഒരു സംഗതി ഇമ്രാൻഖാൻ്റെ തുറന്ന വാക്കുകളുടെ പിന്തുണ. ചൈന നേരത്തെ തന്നെ അവരുടെ സഹകരണ സന്നദ്ധത പ്രകടിപ്പിച്ചതായിരുന്നു. കൂടുതൽ പേർ വരും ദിവസങ്ങളിൽ താലിബാൻ അഫ്ഗാനിലെ ഔദ്യോഗിക ഭരണകൂടമായ സ്ഥിതിക്ക് വരും എന്ന് കരുതേണ്ടി വരുമോ? എന്തുകൊണ്ടാണ് പാകിസ്ഥാൻ്റെയും ചൈനയുടെയും പിന്തുണ? കൂടുതൽ രാജ്യങ്ങൾ ഇത്തവണ താലിബാനുമായി തുറന്ന ബന്ധം സ്ഥാപിക്കാൻ തയ്യാറാവുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിന്റെ ഒരു പ്രധാനപ്പെട്ട വ്യത്യാസം എന്ന് പറയുന്നത്, 1996 നമ്മൾ കണ്ടല്ലോ, ആകെ 3 രാജ്യങ്ങളാണ് താലിബാനുമായി ഫോർമൽ ഡിപ്ലോമാറ്റിക് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നത്, UAE, പാകിസ്ഥാൻ ആൻഡ് സൗദി അറേബ്യ. 1996 സുദീർഘമായിട്ടുള്ള സിവിൽ വാറിന് ശേഷമാണ് താലിബാൻ ഭരണം പിടിച്ചെടുക്കുന്നത്. 1992 നജീബുള്ളയ്ക്ക് അധികാരം നഷ്ടപ്പെടുന്നത്, മുജാഹിദീനുകൾ അധികാരത്തിൽ വരുന്നത്. 4 വർഷത്തിന് ശേഷമാണ് താലിബാൻ അധികാരത്തിൽ വരുന്നത്. അതായത് 1989 റഷ്യ സോവിയറ്റ് യൂണിയൻ അഫ്ഗാനിസ്ഥാൻ വിട്ടതിനു ശേഷവും പിന്നീടും 7 വർഷത്തിന് ശേഷമാണ് താലിബാൻ അധികാരം പിടിക്കുന്നത്. ഇന്ന് നോക്കൂ, ഇന്ന് അമേരിക്ക പൂർണ്ണമായും വിട്ടുപോയിട്ടില്ല, അമേരിക്കയുടെ ഇവാക്വേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബൈഡൻ തന്നെ പറഞ്ഞ ഡെഡ് ലൈൻ ഓഗസ്റ്റ് 31 ആണ്. അതിന് കൃത്യം രണ്ടാഴ്ച മുൻപേ താലിബാൻ കാബൂൾ പിടിച്ചടക്കി കഴിഞ്ഞു. അപ്പോ സാഹചര്യം ഇത്തവണത്തെ സാഹചര്യം വ്യത്യാസമാണ്. രണ്ട്, താലിബാൻ ഇത്തവണ കഴിഞ്ഞ തവണ സിവിൽ വാറിലൂടെയാണ് അധികാരം പിടിച്ചെടുത്തതെങ്കിൽ ഇത്തവണ താലിബാൻ ഓൾറെഡി ലെജിറ്റിമൈസ്ഡ് ആണ്. കാരണം അമേരിക്ക 2018 മുതൽ താലിബാനുമായി നേരിട്ട് സംസാരിക്കുന്നുണ്ട്, അഫ്ഗാൻ ഗവൺമെന്റിനെ ഒഴിവാക്കിക്കൊണ്ട്. അമേരിക്ക താലിബാനുമായി 2020 ഫെബ്രുവരി 1 ഒരു എഗ്രിമെന്റ് സൈൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ എഗ്രിമെന്റിനെ ബേസ് ചെയ്തിട്ടാണ് താലിബാൻ എന്നും മറ്റ് ലോകരാജ്യങ്ങളിലേക്ക് റീച്ച് ഔട്ട് ചെയ്യാൻ ശ്രമിക്കുന്നത്. അപ്പോൾ ഇപ്പൊ ചൈനയുടെ ഭാഗത്ത് നോക്കിയാൽ, അല്ലെങ്കിൽ റഷ്യയുടെ ഭാഗത്ത് നോക്കിയാൽ, ഇറാന്റെ ഭാഗത്ത് നോക്കിയാൽ, താലിബാൻ ഇന്ന് ഒരു അൺടച്ചബിൾ ഫോഴ്സ് അല്ല. 1996 ഇന്ന് അമേരിക്ക തീവ്രവാദത്തിനെതിരെ യുദ്ധം ചെയ്ത് അമേരിക്കയാണ് താലിബാനുമായി ഡയലോഗിൽ ഏർപ്പെട്ട് താലിബാനുമായി എഗ്രിമെന്റ് സൈൻ ചെയ്ത് ആ എഗ്രിമെന്റിന്റെ ഭാഗമായിട്ടാണ് ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ അമേരിക്കൻ പട്ടാളക്കാരെ പിൻവലിക്കുന്നത്. പിന്നെ ഞങ്ങൾ എന്തിന് താലിബാനോട് സംസാരിക്കാതിരിക്കണം എന്നതാണ് ചൈനയുടെ നിലപാട്. അപ്പോ 1996 നിന്ന് വ്യത്യസ്തമായി താലിബാൻ ഇന്ന് കുറെ കൂടി ലെജിറ്റിമൈസ്ഡ് ഫോഴ്സ് ആണ്. രണ്ട്, ഇപ്പൊ ചൈനയുടെയും അല്ലെങ്കിൽ റഷ്യയുടെയും ഭാഗത്തു നിന്നും നോക്കിയാൽ അവർ കാണുന്നത് താലിബാന് ഒരു പക്ഷേ അഫ്ഗാനിസ്ഥാനെ സ്റ്റെബിലൈസ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. ഇതൊരു ജിയോ പൊളിറ്റിക്കൽ രീതിയിലാണ് കാണുന്നത്. അപ്പൊ അമേരിക്ക വിൽ ബി ഔട്ട് ഓഫ് ദ ഗെയിം. അമേരിക്ക പൂർണ്ണമായും അഫ്ഗാനിസ്ഥാനിൽ നിന്ന് പുറത്താവും. താലിബാന് അവരുടെ ഗവൺമെന്റിനെ കൺസോളിഡേറ്റ് ചെയ്യാൻ പറ്റിയാൽ, ലെജിറ്റിമൈസ് ചെയ്യാൻ പറ്റിയാൽ, ചൈനയെ സംബന്ധിച്ചിടത്തോളം ചൈന, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ ഉൾപ്പെടുന്ന ഒരു വലിയ ഒരു നെറ്റ്വർക്ക്, ചൈനയുടെ ബെൽറ്റ് ആൻഡ് റോഡ് ഓൾറെഡി അതിലൂടെ കടന്നു പോകുന്നതാണ്. ചൈനയുടെ ആൻഷ്യൻ സിൽക്ക് റോഡിൽ അഫ്ഗാനിസ്ഥാൻ വലിയ പ്രാധാന്യം വഹിക്കുന്ന ഒരു സ്ഥലമാണ്. അഫ്ഗാനിസ്ഥാൻ ഇസ് ഓൾസോ മിനറലി വെരി റിച്ച്. ഒരു സ്റ്റേബിൾ ഗവൺമെന്റ് ഇല്ലാത്തത് കൊണ്ട് അത് മൈൻ ചെയ്തെടുക്കാൻ പറ്റാത്ത അവസ്ഥയാണ് എന്നുള്ളത്. അപ്പോ ഒരു നമ്മൾ സ്ട്രാറ്റജിക്കലി നോക്കിക്കഴിഞ്ഞാൽ ചൈനയെ സംബന്ധിച്ച് അഫ്ഗാനിസ്ഥാൻ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പൊ ഓൾറെഡി താലിബാനെ അമേരിക്ക ലെജിറ്റിമൈസ് ചെയ്ത് കഴിഞ്ഞു ഡിപ്ലോമാറ്റിക് എഫേർട്സിലൂടെ. അപ്പൊ എന്നിട്ട് അമേരിക്കയ്ക്ക് അഫ്ഗാനിസ്ഥാൻ വിട്ടുപോകേണ്ടി വരുന്നു. അപ്പോ പാകിസ്ഥാൻ ഓൾറെഡി ചൈനയുടെ അയൺ ബ്രദർ ആണ്. അപ്പൊ പാകിസ്ഥാനാണ് താലിബാനെ ബാങ്ക് റോൾ ചെയ്യുന്നത്, സപ്പോർട്ട് ചെയ്യുന്നത്. താലിബാന്റെ കൊട്ടാഷൂര ഇപ്പോഴും പാകിസ്ഥാനിലാണ് ബേസ് ചെയ്തിരിക്കുന്നത്. അപ്പൊ പാകിസ്ഥാൻ വഴി താലിബാനുമായി കൂടുതൽ സുദൃഢമായ ബന്ധമുണ്ടാക്കാമെന്നായിരിക്കണം സ്വാഭാവികമായിട്ടും ചൈനയുടെ കാൽക്കുലേഷൻ. മാത്രമല്ല, മുൻപ് 1990 താലിബാൻ അധികാരത്തിലിരുന്നപ്പോ ചൈന ഒരുപാട് തീവ്രവാദ ഭീഷണി നേരിട്ടിരുന്നു ചൈനയുടെ, പ്രത്യേകിച്ചും ഷിൻജിയാങ് പ്രൊവിൻസിൽ. അപ്പൊ ഇന്ന് താലിബാൻ പറയുന്നത് യാതൊരു രീതിയിലുള്ള ട്രാൻസ്നാഷണൽ തീവ്രവാദ സംഘടനകളെയും ഞങ്ങൾ പ്രൊമോട്ട് ചെയ്യില്ല എന്നുള്ളതാണ്. അപ്പൊ അതും ചൈനയ്ക്ക് അതും അത്യാവശ്യമാണ്. അപ്പൊ ഇതിന്റെ ഒരു സ്ട്രാറ്റജിക് കാൽക്കുലേഷൻസ് ഇതൊക്കെയാണ്. ശരി, സ്റ്റാൻലി, ഇവിടെ എന്തുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് താലിബാന് അധികാരത്തിലേക്ക് പൂർണ്ണമായിട്ട് ഒരു എതിർപ്പും ഇല്ലാതെ വരാൻ സാധിച്ചത് എന്ന ചോദ്യമാണല്ലോ സ്വാഭാവികമായിട്ടും തുടക്കം മുതലുള്ളത്. അതിൽ അത്ഭുതപ്പെടുന്നൊരു കാര്യമായിരുന്നു, രക്തച്ചൊരിച്ചിലുണ്ടായില്ല, നേരെ വന്ന് അവർ അധികാരത്തിൽ ഏറ്റെടുത്തു, വളരെ പെട്ടെന്ന് തന്നെ അതെല്ലാം സംഭവിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണത്? എന്ന് മാത്രവുമല്ല, 20 വർഷമായിട്ട് അമേരിക്ക പരിശീലിപ്പിക്കുന്ന സർവ്വസന്നാഹങ്ങളുമുള്ള അഫ്ഗാൻ സൈന്യത്തിന് എന്തുകൊണ്ട് ഇവരെ ഒരു വിധത്തിലും തടയാൻ പറ്റിയില്ല എന്ന ചോദ്യത്തിന് ഉത്തരം താങ്കൾ ഇപ്പോൾ പറഞ്ഞ, നേരത്തെ തന്നെ അമേരിക്ക ഇതിന് തയ്യാറായിരുന്നു, ഇതിന് സമ്മതം നൽകിയിരുന്നു, അവരുടെ കൂടെ പിന്തുണയോടെയാണ് ഈ കാര്യങ്ങളെല്ലാം നടക്കുന്നത് എന്നതുകൊണ്ടാണോ? ഇത് അമേരിക്കയുടെ കാൽക്കുലേഷൻ എന്ന് പറയുന്നത്, അമേരിക്കയ്ക്ക് ഇത് എനിക്ക് തോന്നുന്നു കാലങ്ങൾക്ക് മുൻപേ ഒബാമ അഡ്മിനിസ്ട്രേഷന്റെ സമയത്ത് തന്നെ ഇതൊരു പരാജയപ്പെട്ട യുദ്ധമാണ് എന്നുള്ള ഒരു കൺക്ലൂഷനിൽ അമേരിക്ക എത്തിയിരുന്നു. പിന്നീട് അമേരിക്കയ്ക്ക് വേണ്ടിയിരുന്നത് എങ്ങനെയെങ്കിലും ഒരു മുഖം രക്ഷിച്ചുകൊണ്ടുള്ള ഒരു പിന്മടക്കമാണ് അഫ്ഗാനിസ്ഥാനിൽ നിന്ന്. അതിന്റെ ഭാഗമായിട്ടാണ്
ഇപ്പൊ ഒബാമയുടെ കാലത്ത് തന്നെ ഇവർ താലിബാനുമായി സംസാരിക്കാൻ ശ്രമം നടത്തിയിരുന്നു. ഇപ്പൊ ബൈഡൻ സോറി ട്രംപാണ് ഒരു സാൽമായ ഖലീൽ സാദിനെ ഒരു ഒരു സ്പെഷ്യൽ ഓൺവോയി ആയിട്ട് അപ്പോയിന്റ് ചെയ്ത് താലിബാനുമായി നേരിട്ട് സംസാരിക്കുകയും ഈ അഗ്രിമെന്റ് സൈൻ ചെയ്യുകയും ചെയ്യുന്നത് 2020. അപ്പൊ അമേരിക്കയ്ക്ക് വേണ്ടത് അമേരിക്കൻ പട്ടാളക്കാരെയും ഡിപ്ലോമാറ്റ്സിനെയും വലിയ പരിക്കുകളില്ലാതെ അഫ്ഗാനിസ്ഥാനിൽ നിന്ന് രക്ഷിച്ചെടുക്കുക എന്നുള്ളതാണ്. ഈ യുദ്ധം നഷ്ടപ്പെട്ടു, അത് പരാജയപ്പെട്ടു എന്നുള്ള കൺക്ലൂഷനിൽ അവർ നേരത്തെ എത്തിയിരുന്നു. ഇതിന്റെ അതിന്റെ മറുഭാഗത്ത് ഈ അഫ്ഗാൻ പട്ടാളം എന്ന് പറയുന്നത് അതിനെ കൂട്ടി യോജിപ്പിച്ച് നിർത്തിയിരുന്നത് അവിടുത്തെ അമേരിക്കൻ പട്ടാളക്കാരാണ്. ബേസിക്കലി താലിബാൻ ഈ അമേരിക്കൻ എഗ്രിമെന്റ് സൈൻ ചെയ്യുന്നതിന് മുൻപേ തന്നെ റൂറൽ അഫ്ഗാനിസ്ഥാൻ പലതും താലിബാൻ പിടിച്ചെടുത്ത് കഴിഞ്ഞിരുന്നു. അവര് നഗരങ്ങളെ വളയുക എന്നുള്ളതായിരുന്നു അവരുടെ തന്ത്രം. അപ്പൊ ഈ അഫ്ഗാൻ പട്ടാളം പിടിച്ചു നിന്നത് പ്രത്യേകിച്ചും അമേരിക്കയുടെ, പ്രധാനമായിട്ടും അമേരിക്കയുടെ എയർ സപ്പോർട്ടിന്റെ ബലത്തിലാണ്. അതുപോലെ തന്നെ ആ എയർ സപ്പോർട്ടാണ് അഫ്ഗാൻ പട്ടാളക്കാരെ പിന്തുണച്ചിരുന്നത്. അപ്പൊ അമേരിക്കൻ ബൈഡൻ അഡ്മിനിസ്ട്രേഷൻ ചെയ്തത് അവര് അമേരിക്കൻ എയർഫോഴ്സിനെ പൂർണ്ണമായി പിൻവലിച്ചു. എയർഫോഴ്സിനെ പിൻവലിക്കുക മാത്രമല്ല, ഈ കോൺട്രാക്ടേഴ്സ് ഉണ്ട്, അഫ്ഗാൻ എയർഫോഴ്സിനെ വേണ്ട സർവീസസ് നൽകിയിരുന്ന കോൺട്രാക്ടേഴ്സ് ഉണ്ട്, അവരെ കൂടി പിൻവലിച്ചു. അവരെ കൂടി പിൻവലിച്ചപ്പോ പിന്നെ അഫ്ഗാൻ ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ എയർഫോഴ്സിന്റെ ശക്തി പൂർണ്ണമായിട്ടും ഇല്ലാതായി. ഈ എയർഫോഴ്സിന്റെ ശക്തി പൂർണ്ണമായിട്ടും ഇല്ലാതായി കഴിഞ്ഞാൽ ഈ അഫ്ഗാനിസ്ഥാന്റെ പല ഭാഗങ്ങളിൽ ഡിപ്ലോയ് ചെയ്തിരിക്കുന്ന അഫ്ഗാൻ പട്ടാളക്കാർക്ക് വേണ്ട റീസപ്ലൈസ് എത്തിക്കാൻ പോലും ഗവൺമെന്റിന് പറ്റാതായി. അപ്പോ മാസങ്ങളോളം ശമ്പളം പോലും കിട്ടാത്ത ആളുകളാണ് പട്ടാളക്കാര്. അവർക്ക് സപ്ലൈസ് പോലും വരാതായി. ആ സാഹചര്യത്തിലാണ് അവര് പൊരുതാൻ പോലും തയ്യാറാകാതെ താലിബാന് മുന്നിൽ അവര് ആയുധം വെച്ചൊഴിഞ്ഞ് നടന്നു പോകുന്നത്. താലിബാൻ നേരെ തിരിച്ച് അവർക്ക് കൊടുത്ത ഓഫറ് നിങ്ങൾ യുദ്ധം ചെയ്തു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങളെ കൊലപ്പെടുത്തും, നിങ്ങൾ കീഴടങ്ങിക്കഴിഞ്ഞാൽ, നിങ്ങളുടെ എക്യുപ്മെന്റ്, നിങ്ങളുടെ ആയുധങ്ങൾ വെച്ച് കീഴടങ്ങിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുരക്ഷയിലേക്ക് മനസ്സിലാക്കാവുന്നതേയുള്ളൂ സ്റ്റാൻലി. പക്ഷേ ഇവിടെ ഈ ഭയമാണല്ലോ മൊത്തത്തിൽ അവിടെ ആ രാജ്യത്ത് നിന്ന് മൊത്തം കാണുന്നത്. ഇപ്പോൾ വിമാനത്തിന് താഴേക്ക് എങ്ങനെയെങ്കിലും ഒക്കെ കടന്നു പോകാം എന്ന് വിചാരിച്ച് വിമാനത്തിന് താഴേക്ക് ആളുകൾ വരുന്നു. സ്ത്രീകളുടെ ഭയപ്പാട് മുഴുവൻ അന്താരാഷ്ട്ര മാധ്യമങ്ങളിലും കാണാനുമുണ്ട്. അതിനവർക്ക് കാരണങ്ങളുമുണ്ട്. പക്ഷേ ഇത്തവണ 20 വർഷം മുമ്പുള്ള താലിബാനല്ല, മാറിയ സംഘമാണ് ഈ പുതിയ താലിബാൻ എന്ന് പറയുന്ന ആളുകളുണ്ട്. അത് വസ്തുതാപരമായിരിക്കുമോ? കുറെ കൂടെ സമാധാനപരമായിട്ടുള്ള, എന്തായാലും അവർ വന്നു, ഏതായാലും അവർ വന്ന് ഭരിക്കുകയാണ്, അവിടെ കുറെ കൂടെ ഭയരഹിതമായിട്ടുള്ളൊരു ജീവിതം സാധ്യമാകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? സ്ത്രീകൾക്ക് എന്തെങ്കിലും ഇളവ് ലഭിക്കാനിടയുണ്ടോ? നോക്കൂ, ഇതൊരു ആർഗ്യുമെന്റ് ആണ്. ഇപ്പൊ താലിബാനെ വൈറ്റ് വാഷ് ചെയ്യാനുള്ള ശ്രമം പലയിടത്തും കാണുന്നുണ്ട്. താലിബാൻ ഫണ്ടമെന്റലി ഒരു മിഡീവൽ മധ്യകാല ചിന്താഗതിയുള്ള വളരെ ഡേഞ്ചറസ് ആയിട്ടുള്ള ഒരു മിലീഷ്യ ഗ്രൂപ്പാണ് താലിബാൻ. അതിലൊരു യാതൊരു സംശയവും വേണ്ട. ഇനി താലിബാന്റെ നിലപാടിൽ എന്തെങ്കിലും മാറ്റം വന്നിട്ടുണ്ടെങ്കിൽ അത് താലിബാൻ നമുക്ക് കാണിച്ചു തരണമല്ലോ. അങ്ങനെ യാതൊരു തെളിവും നമ്മുടെ മുമ്പിലില്ല. ഇനി എനിക്കറിഞ്ഞൂടെ ഏത് രീതിയിലുള്ള ഭരണകൂടമാണ് അവർ അഫ്ഗാനിസ്ഥാനിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. നമുക്കത് കാത്തിരുന്ന് കാണണം. പക്ഷെ അങ്ങനെ താലിബാൻ എന്തെങ്കിലും മാറ്റം വന്നു എന്ന് വിശ്വസിക്കാൻ മാത്രം യാതൊരു തെളിവും താലിബാൻ നമുക്ക് മുമ്പിൽ തന്നിട്ടില്ല. ഇപ്പൊ താലിബാൻ പിടിച്ചെടുത്ത പ്രൊവിൻഷ്യൽ ക്യാപിറ്റലുകളിൽ നിന്നുള്ള വാർത്ത, എല്ലാ പ്രൊവിൻഷ്യൽ അവിടെ നിന്നുള്ള ഗ്രൗണ്ട് റിപ്പോർട്ട്സ്, എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാം തന്നെ വളരെ ഡിസ്ട്രസിംഗ് ആയിട്ടുള്ള വാർത്തകളാണ്. സ്ത്രീകളെ നിർബന്ധിച്ച് വിവാഹം കഴിച്ച് അയപ്പിക്കുന്നു, സ്ത്രീകളെ പുറത്തിറങ്ങാൻ സമ്മതിക്കാതിരിക്കുന്നു, ഡ്രസ് കോഡ് ഇംപ്ലിമെന്റ് ചെയ്യുന്നു. അതായത് ഡ്രസ് കോഡ് എന്ന് പറയുന്നത് ഒരാൾക്ക് അവർക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാം, അത് ഏത് അഫ്ഗാനി ആയാലും, അതല്ല പ്രശ്നം. ഇന്നതേ ധരിക്കാവൂ എന്ന് താലിബാൻ ഇംപ്ലിമെന്റ് എൻഫോഴ്സ് ചെയ്യുന്നതാണ് പ്രശ്നം. ഇപ്പൊ 96 നമുക്കറിയാലോ, പെൺകുട്ടികൾ സ്കൂളിൽ പോകാൻ പറ്റില്ലായിരുന്നു, അവരുടെ സ്ത്രീകളുടെ സ്കൂളുകളെല്ലാം അടച്ചു കൂട്ടിയിരുന്നു, സ്ത്രീകൾക്ക് തൊഴിലിൽ നിന്നും അവരെ സമ്പൂർണ്ണമായി ബ്ലാങ്കറ്റ് ബാൻ ആയിരുന്നു 96-2001. അപ്പൊ ഇതാണ് താലിബാന്റെ ചരിത്രം. അപ്പൊ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു താലിബാൻ ആണ് ഇന്ന് നമ്മുടെ മുൻപിലുള്ളത് എന്ന് വിശ്വസിക്കാൻ മാത്രം നമ്മുടെ മുൻപിൽ വസ്തുതകളൊന്നുമില്ല. താലിബാൻ മാറില്ല എന്നല്ല ഞാൻ പറയുന്നത്, നമുക്കത് പറയാൻ യാതൊരു വസ്തുതകളും നമ്മുടെ മുൻപിലില്ല, മറിച്ചുള്ള വസ്തുക്കൾ തെളിവുകൾ നമ്മുടെ മുന്നിൽ ഉണ്ട് താനും. ഞാൻ താങ്കളിലേക്ക് ഡോക്ടർ പി ജെ വിൻസെന്റ് കൂടെ നമ്മോടൊപ്പം ചേർന്നു. ഡോക്ടർ വിൻസെന്റ്,